നിങ്ങളൊരു പിസ്സ ആൻഡ് കോഫി ലവർ ആണോ? എന്നാൽ എന്തായാലും ഈ വീഡിയോ മിസ് ചെയ്യരുത്. നല്ലൊരു കോസി ആൻഡ് എസ്തെറ്റിക് ആംബിയൻസ് ഉള്ള കോഫി ആൻഡ് മോറിലാണ് നമ്മൾ ഇന്നുള്ളത്. ഫസ്റ്റ്ലി വി ട്രൈഡ് ദർ മോച്ച കോഫി. ചോക്ലേറ്റിന്റെ കോഫിയുടെയും ബ്ലെൻഡായി വരുന്ന ഈ ഒരു ഐറ്റം കോഫി ലവേഴ്സിന് എന്തായാലും ഇഷ്ടപ്പെടും. ആൻഡ് ദ മെയിൻ തിങ് ഇസ് ദിസ് ന്യൂലി ലോഞ്ച് വിങ്സ് ഓൺ ഫയർ പിസ്സ. നല്ല സ്പൈസി ആൻഡ് ചീസി ആയിട്ടുള്ള ഈ ഒരു പിസ്സ അതൊരു മസ്റ്റ് ട്രൈ ഐറ്റം തന്നെയായിരുന്നു. ഈ പിസ്സയുടെ സ്പെഷ്യാലിറ്റി എന്താണെന്ന് വെച്ചാൽ യു ഗെറ്റ് സ്റ്റാർട്ടർ ആൻഡ് മെയിൻ കോഴ്സ് ഇൻ 1 meal. ന്യൂലി ലോഞ്ച്ഡ് ആയതുകൊണ്ട് തന്നെ യു വിൽ ഗെറ്റ് 2 mojito's free with this pizza. And also they have introduced 2 mini pizzas, truffle funky and chicken pepperoni at just rupees 265. Both were really good. And they have a wide varieties of hot and cold coffees. അതിൽ നമ്മൾ ട്രൈ ചെയ്തത് സെറീൻ കാരമൽ ഫ്രാപ്പെ ആയിരുന്നു. ഇറ്റ് വാസ് ഓൾസോ ഗുഡ്. നിങ്ങൾക്കൊരു ഡേറ്റ് അല്ലെങ്കിൽ ഫ്രണ്ട്സ് ആയിട്ട് ഹാങ് ഔട്ട് ചെയ്യാൻ ഒരു കാം ആൻഡ് എസ്തെറ്റിക് പ്ലേസ് ആണ് നോക്കുന്നതെങ്കിൽ കോഫി ആൻഡ് മോർ ഇസ് എ ബെസ്റ്റ് ചോയ്സ്. സോ ലൊക്കേഷൻ വരുന്നത് സ്റ്റേഡിയം ലിങ്ക് റോഡ് അൽത്താസയുടെ ഫ്രണ്ടിലായിട്ടാണ്. സോ ഡു ചെക്ക് ഇറ്റ്.